സിന്ധോ ദീന ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇപ്പോ ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മള് നോക്കുന്നത് 9-ാം അധ്യായമാണ്. കുറച്ച് നമ്മൾ കണ്ടു. ഇനിയിപ്പോ നമ്മള് 15-ാമത്തെ ശ്ലോകം മുതലല്ലേ നമ്മൾ നോക്കേണ്ടത്? ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോ അയാളുടെ ഉള്ളിൽ ഇരിക്കണ ഭഗവാനോടാണ് എന്ന രീതിയിൽ വേണം അല്ലേ. പിന്നെ സതതം കീർത്തയന്തോ മാം എന്ന് പറഞ്ഞു അല്ലേ. ഇപ്പൊ ഈ എപ്പോഴും ഭഗവാനെ സ്മരിക്കുക, ഒരിക്കലും ഒരു സെക്കൻഡ് പോലും വിസ്മരിക്കാതിരിക്കണം നമ്മൾ അല്ലെ. അങ്ങനെ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തില് ഭഗവാൻ നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും എന്നാണ്. സതതം എല്ലായ്പ്പോഴും വേണം. അല്ലാതെ ഇന്ന് നാമം ജപിച്ചു, നാളെ പോട്ടെ, നാളെ വേണ്ട, ഇന്ന് വേണ്ട നാളെ ആവാം, അങ്ങനെയൊക്കെ വിചാരിക്കണത് തെറ്റാണ്. അപ്പൊ നമുക്ക് പുരോഗതി ഉണ്ടാവില്ല. ഒരു വലിയ മുറിയില് അഴുക്കുണ്ട് വിചാരിക്കുക, കുറെ നാളായിട്ട് ഉപയോഗിക്കാതെ. അപ്പൊ ഒരു തവണ കൊണ്ടൊന്നും ക്ലീൻ ചെയ്താല് വൃത്തിയാവില്ല. നിരന്തരം പ്രയത്നിക്കണം അല്ലെ. 2-3 വട്ടം അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ദൃഢവ്രത എന്നാണ്. അത് അങ്ങനെ നമ്മള് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കണം, എന്നാലേ പുരോഗതി ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും നമുക്ക് കൊണ്ടേ തരുവോ അല്ലെ? ഭക്തി ഉണ്ടാവുമോ? അപ്പോ ഗുരു ഒരിക്കല് ഭഗവത് അനുഭൂതിയെ കുറിച്ചിട്ട് സംസാരിക്കുകയാണ്. ശിഷ്യൻ ചോദിച്ചു, നീ ഭഗവത് അനുഭൂതി എന്ന് പറയണത് പുരുഷ പ്രയത്നത്തിന് അധീനാണോ അതോ ഭഗവത് കാരുണ്യാണോ ഗുരു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴ് ഗുരു പറഞ്ഞു, ആവുന്നതിന്റെ പരമാവധി കഴിവ് നമ്മൾ ശ്രമിക്കണം. അതിന്റെ പീക്കിലെത്തും. ഇതിൽ കൂടുതൽ നമുക്ക് സാധ്യമല്ല എന്നുള്ള ഒരു തോന്നല് വരും. അപ്പൊ നമ്മുടെ അഹങ്കാരമൊക്കെ മരിക്കും. അപ്പൊ ഈശ്വര കാരുണ്യം നമുക്ക് അപ്പോഴാണ് ലഭിക്കുക. സദാ നമുക്ക് ഈശ്വര കാരുണ്യം ചൊരിയുന്നുണ്ട് നമ്മുടെ എല്ലാവരുടെയും നേരെ. പക്ഷെ നമ്മൾ അത് പിടിച്ചെടുക്കാനുള്ള പാത്രമാവണം, അർഹത ഉണ്ടാവണം നമുക്ക്. ഇപ്പൊ ജനലും വാതിലും ഒക്കെ കൊട്ടി അടച്ചിട്ട് വെളിച്ചം വരുന്നില്ല എന്ന് പറഞ്ഞതുപോലെയാ നമ്മളൊക്കെ. നമ്മുടെ മനസ്സ് ചിത്തശുദ്ധി വരുത്തണം അല്ലെ. ഭഗവാനെ അതില് എപ്പോഴും സ്മരിക്കണം. ആ ചിത്തം ഭഗവാനിൽ ഊന്നണം. അപ്പോഴാണ് ഭഗവാന്റെ കാരുണ്യം ഒപ്പം ഉണ്ടാവുക. നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കും വേണം. അങ്ങനെ വരുമ്പോ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും. ഭക്തിയിൽ നമുക്ക് പടിപടിയായിട്ടുള്ള മുന്നേറ്റം സാധ്യമാവും എന്നാണ്. ഇപ്പൊ എന്തിലും ഭഗവത് മഹാത്മ്യം ദർശിക്കാൻ നമുക്ക് സാധിക്കണം അല്ലെ. അപ്പൊ അങ്ങനെ നമ്മളുടെ ആ ഭഗവാന്റെ മഹാത്മ്യം അറിഞ്ഞു കഴിഞ്ഞാലോ ഭക്തരുമായിട്ട് നമ്മൾ അത് സംഭാഷണം ചെയ്യണം അല്ലെ. പരസ്പരം ബോധയന്ത എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭഗവത് അനുഗ്രഹങ്ങൾ ലഭിച്ചതിനെ കുറിച്ചിട്ട് നമുക്ക് അനുഭവം പങ്കുവെക്കാം അല്ലെ മറ്റുള്ളവരായിട്ട്. നമുക്ക് അത് ഫീൽ ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവാം. അതൊക്കെ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാം. ക്ഷേത്രങ്ങളൊക്കെ നമ്മുടെ ബന്ധുവീടാണ് എന്നുള്ള ബോധ്യം ഉണ്ടാവണം നമുക്ക്. ഭഗവൻ നാമം അത് സദാ നേരവും പരമപ്രേമത്തോടെ ഭജിക്കണം. അത് ക്വാണ്ടിറ്റി മാത്രം നോക്കിയാ പോരാ. ഞാനിപ്പോ 16 മാല ജപിക്കുന്നുണ്ട്, അതല്ല 20 മാല ജപിക്കുന്നുണ്ട് എന്നതല്ല, അതിന്റെ ക്വാളിറ്റി കൂടി നോക്കണം. എത്ര നമ്മള് ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ടാണ് ആ ജപം എന്നുള്ളതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ലക്ഷ്യം നമ്മുടെ എന്താണ്? ഭഗവാനാണ് ലക്ഷ്യം
അല്ലെ? ലക്ഷ്യമുറപ്പിച്ചു കഴിഞ്ഞാലോ പിന്നീട് എങ്ങനെ ഭഗവാനെ ഉപാസിക്കാം? അതാണ് 15ാമത്തെ ശ്ലോകം പറയുന്നത്. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോമുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോമുഖനായും സെക്കൻഡ് ഹരേ കൃഷ്ണ. അപ്പോ എന്താണ് ഈ വിശ്വതോമുഖനായിട്ടും ഒക്കെയാണ് പലരും പല രൂപത്തിലാണ് അല്ലെ ഭഗവാനെ ആരാധിക്കുക. നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ചിലവര് ഉണ്ണിക്കണ്ണനായിട്ട് ഭഗവാനെ, ചിലവരോ ആ ശ്യാമസുന്ദര രൂപനായിട്ട് അല്ലെ, ശ്യാമഗോപരൂപ്, ഗോപികമാര് അങ്ങനെയാ. അതുപോലെ പിന്നെ ആരാ, പിന്നെ കാമുകനായിട്ട് അല്ലെ, ഗോപികമാര് അങ്ങനെയും കാമുകനായിട്ട്, ഭർത്താവായിട്ട്, അല്ലെങ്കിൽ പിതാവായിട്ട്, അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ അപ്പോ ഈ ജ്ഞാനം ആർജിച്ചിട്ടുള്ളവര്, യജ്ഞം ചെയ്യുന്നവര്, അവരെന്ന് പറഞ്ഞാൽ യോഗിയുടെ തലത്തിലുള്ളവരായിരിക്കും. നമ്മളെ പോലെയല്ല, സാധാരണക്കാരല്ല. അവര് സർവേശ്വരനെ അദ്വിതീയനായിട്ട്, രണ്ടല്ല ഒന്നായിട്ട്, അത് പിന്നെയോ ബഹുരൂപനായിട്ട് അല്ലെങ്കിൽ വിശ്വതോമുഖനായിട്ട് ഒക്കെ ആരാധിക്കും എന്നാണ്. പല വിധത്തിലും കൃഷ്ണനെ ആരാധിക്കുന്ന മറ്റു ചിലരുണ്ട്. ഇവരിൽ ചിലരാണ് ആർത്തൻ, ദരിദ്രൻ, ജ്ഞാനി, ജിജ്ഞാസു എന്നിവർ. 4 തരത്തിലുള്ള പേര് ഭക്തരുണ്ട് എന്ന് നമ്മൾ ഒരു ശ്ലോകത്തിൽ പഠിച്ചിട്ടുണ്ട്. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ എന്ന്. അത് ഈ 4 കൂട്ടരും ഭഗവാൻ ഇഷ്ടമുള്ള ഭക്തര് തന്നെയാണ്. ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവരുണ്ട്. അങ്ങനെ എല്ലാം ഒന്നാണ്, അദ്വിതീയമാണ് എന്ന്. ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുന്നവരുണ്ട് അല്ലെ. ഭഗവാനെ ഉണ്ണിക്കണ്ണനായിട്ടോ അതല്ല ശ്യാമ സുന്ദര രൂപമായിട്ടോ അങ്ങനെയൊക്കെ, ചതുർഭുജനായിട്ടോ അങ്ങനെയൊക്കെ ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവരുണ്ട് അല്ലെ. എല്ലാ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ആ സർവത്ര ശിരസ്സും മുഖങ്ങളും കണ്ണുകളും ഒക്കെ ആയിട്ടുള്ള ആ വിശ്വരൂപം അങ്ങനെ ആരാധിക്കുന്നവര്, അത് കൂടുതലും യോഗികളുടെ തലത്തിലെത്തിയവരാ. നമ്മളൊക്കെ ആ സൗമ്യ വപു, ആ യദ്യുഭുജ രൂപമാണ്, 2 കൈകളുള്ള രൂപമാണ് നമ്മളെപ്പോലുള്ളവര് ആരാധിക്കാനും ഇഷ്ടപ്പെടുന്നത്. അതാണ് അല്ലേ സ്വസ്ഥമായിട്ടുള്ള ഒരു രൂപം. ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് ജ്ഞാനയജ്ഞം എന്നുള്ളത്. പ്രപഞ്ച ആകാരത്തിലിരിക്കുന്ന ഭഗവാന്റെ ആ ഭഗവാന്റെ മഹത്വം അറിഞ്ഞിട്ട് നമ്മള് ആരാധിക്കണം. 16ാമത്തെ ശ്ലോകം. യജ്ഞം ചെയ്യുന്നവരുടെ ഭാവന എന്താണ് എന്ന് തിരിച്ചറിയാനായിട്ട് അഹം ക്രതുരഹം യജ്ഞ സ്വധാഹമഹമൗഷധം മന്ത്രോഹമഹമേ വാജ്യമഹമഗ്നിരഹം ഹുതം. ക്രിയയും യജ്ഞവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും എല്ലാം ഞാൻ തന്നെ. എല്ലാം ഭഗവാനാണ്, ഒന്നുമില്ല. അഗ്നിയും അതെ, അഗ്നിയിൽ ഹോമിക്കുന്ന നെയ്യും അതെ, ഹവ്യം അതെ, എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയണേ. അപ്പോ ഒന്നിലും നമ്മൾ ഭഗവാൻ ഇല്ല എന്ന് കരുതരുത്. വേദങ്ങൾ കർമ്മകാണ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും കൃഷ്ണനാകുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നവർ വേദോക്ത യജ്ഞങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചവരാണെന്ന് മനസ്സിലാക്കണം. എന്താണ് പറയണേ, ഈ വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിലെ ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ പറയുന്നുണ്ട്. യാഗം യജ്ഞമൊക്കെ ചെയ്യേണ്ടതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട് അല്ലെ. ഇപ്പൊ പുത്രകാമേഷ്ടി യാഗം അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫലകാമനയോടെ നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പൊ അതും ഭക്തിപൂർവ്വം സേവിക്കുന്നവര് ഈ വേദോക്ത യജ്ഞങ്ങളെല്ലാം അനുഷ്ഠിച്ചവര് തന്നെയാണ്. അവര് തന്നെയാണ് പിന്നീട് ഭക്തരായിട്ടും വരുന്നത് എന്നാണ്.
ഒരു ജ്ഞാനി ലൗകികതയില് ഭഗവാനുമായിട്ട് ബന്ധം എങ്ങനെ കൊണ്ടുപോകാം, എങ്ങനെ നിലനിർത്തുന്നു എന്നാണ് പറയണേ. വൈദികവുമായിട്ടുള്ള ജീവിതത്തെ എങ്ങനെ ജ്ഞാനയജ്ഞമാക്കിയിട്ട് മാറ്റാം എന്നാണ്. ഭഗവത് സാക്ഷാത്കാരാണ് ജീവിത ലക്ഷ്യം എന്നറിഞ്ഞ ആളിന്റെ ഉപാസനാ രീതികളാണ് ഇവിടെ പറഞ്ഞത്. സാധകനില് സർവത്ര ബ്രഹ്മമാണ് എന്ന് ഉറച്ചു കിട്ടുകയാണ് ചെയ്യണേ. അങ്ങനെ സാധന ചെയ്തു വരുന്ന ഒരാളില്. അതൊക്കെ നമ്മുടെ സാധാരണക്കാരുടെ നിലയല്ലാട്ടോ. അവരുടെ തലം എന്ന് പറഞ്ഞാൽ നമ്മളെക്കാളൊക്കെ കുറച്ച് ഉയർന്ന തലത്തിലാണ്. 17 പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ഋക്സാമയജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർ വേദങ്ങളും ഞാൻ തന്നെ. ഈ ലോകത്തിന്റെ അമ്മ, അച്ഛൻ, രക്ഷകൻ, പിതാമഹൻ ഒക്കെ ആരാണ്? ഭഗവാനാണ്. ആരെക്കുറിച്ചാണോ അറിയേണ്ടത്, എന്താണോ നമ്മൾ അറിയേണ്ടത്, അതും പവിത്രമായതും പ്രണവവും ഋക്സാമയജുർ വേദങ്ങളും എല്ലാമേ ഭഗവാനാണ്. അല്ലെ? ഒന്നും ഭഗവാൻ അല്ലാത്തതായിട്ടില്ല. സകല ചരാചരങ്ങളും അടങ്ങിയ പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവൻ കൃഷ്ണന്റെ ശക്തികളുടെ വിവിധ പ്രവർത്തനങ്ങളാണ്. അച്ഛൻ, അമ്മ എന്നീ നിലകളിൽ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളെല്ലാം കൃഷ്ണനല്ലാതെ മറ്റാരുമല്ല. വേദങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനം കൃഷ്ണാവബോധത്തിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പ് മാത്രമേ ആകുന്നുള്ളൂ. ആ വേദങ്ങളിൽ മാത്രം കുടുങ്ങിക്കിടക്കേണ്ടതല്ല നമ്മളുടെയൊക്കെ ജീവിതം, അല്ലെ? നമ്മൾ സാധാരണക്കാരാണ്. നമ്മൾ ഭക്തി യോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനാണ് നോക്കേണ്ടത്. അപ്പൊ എല്ലാം ഭഗവാനാണ്. ഈ ജഗത്തിന്റെ പിതാവും മാതാവും എല്ലാം കൃഷ്ണനെന്ന് ഒരു ജ്ഞാനി ഭാവന ചെയ്ത് സർവത്ര ഭഗവാനെ അനുഭവിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. സർവം ബ്രഹ്മമയം എന്ന് ഭഗവാൻ കാട്ടിക്കൊടുത്തു. അറിയപ്പെടേണ്ടതും പവിത്രമായ ഓങ്കാരവും എല്ലാം ഭഗവാനാണ് എന്ന് അറിഞ്ഞിട്ടാണ് ഒരു ജ്ഞാനി ജീവിക്കുന്നത്. അപ്പൊ ജ്ഞാനയജ്ഞം വഴി ബ്രഹ്മഭാവന വികസിക്കുന്നു. ഉപാസകനെ ഭഗവാൻ അനുഗ്രഹിക്കുന്നു എന്നാണ്. ഉപാസകന് എന്താണ് അനുഭവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് 18ഉം 19ഉം ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. 18 ഗതിർഭർത്താ പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിൻ്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു തരിക, ഭഗവാൻ തന്നെ യോഗ്യതയുള്ളൂ. ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. കാരണം എന്താ? ഭഗവാനാണ് ആദിമനായിട്ടുള്ളത്, അല്ലെ? മറ്റു ഋഷികളോ ദേവന്മാരോ ഒക്കെയും ഭഗവാന്റെ ശേഷമുണ്ടായവരാ, അല്ലെ? ആദിമനായിട്ടുള്ള ഭഗവാന് തന്നെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ അറിയുള്ളൂ. ഭഗവാൻ പറഞ്ഞു തന്നാൽ മാത്രമേ നമുക്കത് അറിവും കിട്ടുള്ളൂ, അല്ലെ? അറിയാനും സാധിക്കുള്ളൂ. എന്താ പറയണേ? ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. ആ ഭഗവാൻ പറയാണ്. അല്ലാതെ ഭഗവാൻ മേനി നടിക്കാൻ വേണ്ടിയിട്ട് പറയണതൊന്നുമല്ല ഇവിടെ. ഞാൻ അങ്ങനെയാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, ഞാനാണ് എല്ലാത്തിൻ്റെയും നിയന്താവ് എന്നൊക്കെ എന്റെ മേനി നടിക്കണം എന്ന് കരുതി ഭഗവാൻ പറയണതല്ല. ഭഗവാൻ പറഞ്ഞു തന്നാലേ നമുക്ക് അതൊക്കെ അറിയാൻ കഴിയുള്ളൂ. മറ്റൊരു മാർഗമില്ല. ഇപ്പൊ നമ്മുടെ പിതാമഹന്റെ പിതാമഹനെ നമ്മൾക്ക് അറിയില്ല, അല്ലെ? അവര് പിതാമഹൻ പറഞ്ഞു തന്നാൽ അറിയാം. എന്റെ പിതാമഹൻ ഇന്നാരായിരുന്നു, ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെ നമ്മുടെ പിതാമഹൻ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അതുപോലെ ഭഗവാന് മുമ്പ് ആരും ഉണ്ടായിട്ടില്ല. ഭഗവാനാണ് ആദിമൻ. അതുകൊണ്ടാ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പൊ എല്ലാത്തിൻ്റെയും സൃഷ്ടിയും സംഹാരവും എല്ലാത്തിൻ്റെയും അടിസ്ഥാനവും ശാശ്വത ബീജവും എല്ലാം ഞാനാണ് എന്ന് നമ്മള് അറിയണം ഭഗവാനെ കുറിച്ച്. അതിനു വേണ്ടിയിട്ടാണ്. സൂര്യന് ചൂട് കൊടുക്കുന്നതും മഴ പെയ്യിക്കുന്നതും എല്ലാം ഭഗവാനാണ്. ഒരിക്കലും നശിക്കാത്ത ചൈതന്യവും എന്നാൽ മൃത്യുവും ഞാൻ തന്നെയാണ്. ഉണ്മയും ഇല്ലായ്മയും ഒക്കെയും ഞാനാണ് എന്ന് ഭഗവാൻ പറയാണ്. ദേവന്മാരെ പ്രാപ്യസ്ഥാനങ്ങളാക്കുന്നവരും ഒട്ടേറെയുണ്ട്. ദേവന്മാർക്ക് അനുയോജ്യമായ പൂജാവിധികൾ അനുഷ്ഠിച്ച ഭക്തന്മാർ അതാത് ദേവന്മാരുടെ ലോകത്തിൽ എത്തിച്ചേരും.
ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് എലിവേറ്റർ ഉപയോഗിച്ച് കയറാമെന്നുണ്ടെങ്കിൽ പിന്നെന്തിനാലേ 100 കോണിപ്പടികളൊക്കെ ചവിട്ടി കയറുന്നത്? 19 തപാമ്യഹമഹം വർഷം നിഗൃഹ്ണാമി സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹം അർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഭഗവാൻ തന്നെ കുറിച്ച് പറഞ്ഞു തരാ. എല്ലാമേ ഭഗവാനാണ് അല്ലേ. ഒരിക്കലും നശിക്കാത്ത ചൈതന്യം ഞാനാണ്. എന്നാ മൃത്യുവും ഞാനാണ് അല്ലേ. മരണവും ഭഗവാൻ തന്നെയാണ് എന്നാണ്. വിവിധ ശക്തികളാണ് ഭഗവാന് അല്ലേ. സർവശക്തനാണ് ഭഗവാൻ. അചിന്ത്യമായിട്ടുള്ള ശക്തിയാണ്. ആത്മാവും പദാർത്ഥവും കൃഷ്ണനാകയാൽ സർവപ്രത്യക്ഷ ഭൗതിക പ്രപഞ്ചങ്ങളും അടങ്ങിയ ഭീമാകാരമായ വിശ്വരൂപവും കൃഷ്ണൻ തന്നെയാണ്. ദ്വിഭുജനായ ശ്യാമസുന്ദരനായി ഓടക്കുഴൽ ഊതിക്കൊണ്ട് വൃന്ദാവനത്തിൽ അദ്ദേഹം നടത്തിയ ലീലകൾ എല്ലാം ഭഗവാന്റേത് തന്നെയാണ്. ഭഗവാൻ എന്തിനാ മാനുഷരൂപത്തില് ഇവിടെ അവതരിച്ചത് ഭൂമിയില്? ആ ഭഗവാന്റെ ആ ലീലകളൊക്കെ ഇന്നും ഭക്തര് പാടി പുകഴ്ത്താണ് അല്ലെ. അവരങ്ങനെ ആ അനുഭൂതിയിലേക്ക് ഉയരുകയാണ് ഭക്തര് അല്ലെ. ഭഗവാന്റെ ആ ഓരോ ലീലകളും. ഭഗവാൻ വെണ്ണ കട്ടത് നമ്മള് എപ്പോ 3 വയസ്സ് മുതൽ നമ്മൾ കേട്ടതാ. ഇന്നും നമുക്കത് ആസ്വാദ്യകരാണ് അല്ലെ. അതാണ് ഭഗവാന്റെ ലീലകളുടെ ആ മാഹാത്മ്യം. അതല്ലാതെ ഇപ്പോ ഒരു സീരിയല് അല്ലെങ്കിൽ സിനിമാ കഥയൊക്കെ നമുക്ക് ഒരു വട്ടം കേൾക്കാനേ സാധിക്കുള്ളൂ അല്ലെ. പിന്നെ ബോറടിക്കും. അതുപോലെയല്ല ആത്മീയത. സർവത്ര ഭഗവാനെ ദർശിച്ചിട്ട് ആനന്ദിച്ച് ജ്ഞാനികൾ ജീവിക്കണു. ഇനി സുഖകാംക്ഷികൾ എന്താ ചെയ്യണത്? അതാണ് 20ാമത്തെ ശ്ലോകം പറയണത്. ത്രൈവിദ്യാമാം സോമപാപൂതപാപ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങൾ അനുഭവിക്കുന്നു. ഇപ്പോ ഈ ഭൗതികതയിലുള്ള സുഖങ്ങള്, അതല്ലെങ്കിൽ മരണത്തിന് ശേഷം സ്വർഗം ലഭിക്കണമെന്ന് വെച്ചിട്ട് ഒക്കെ ഈ വേദങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള യജ്ഞങ്ങള് യാഗങ്ങളൊക്കെ നടത്തണു, സോമപാനം ചെയ്യണു. അങ്ങനെയൊക്കെ ഉള്ളവരും ഒരു വിധത്തിൽ ഭജിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. അവരോ പാപഫലങ്ങളിൽ നിന്നൊക്കെ മുക്തരാവും. എന്നിട്ടോ പുണ്യലോകമായിട്ടുള്ള ഇന്ദ്രന്റെ സ്വർഗത്തിൽ അവർക്ക് വാഴാൻ പറ്റും. അവിടുത്തെ പുണ്യം നശിച്ചാലോ പിന്നെയും വീണ്ടും ജനനം ഉണ്ടാവും അവർക്ക് അല്ലെ. അതൊരു ശാശ്വതമായിട്ടുള്ള ആ സ്ഥാനമല്ല. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇവിടെ തന്നെ നമുക്ക് ഓരോ നിമിഷവും ഭഗവാനെ അനുഭവിച്ച് ഇവിടം സ്വർഗമാക്കാൻ നമുക്ക് സാധിക്കണം. മരിച്ച സ്വർഗം കിട്ടുന്നതല്ല നല്ലത് അല്ലേ. ഇവിടെ തന്നെ നമുക്ക് സ്വർഗീയമായിട്ടുള്ള പരമാനന്ദത്തോടെ ജീവിക്കണം. അതിനെന്താ വേണ്ടേ? ഭഗവാനെ ആരാധിക്കുക അല്ലെ. ഭഗവാനില് ശരണാഗതി ചെയ്യുക. എല്ലാം ഭഗവാന്റെ ഹിതത്തിനായിട്ട് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ആനന്ദം ഉണ്ടാവുക. അങ്ങനെയുള്ള ആനന്ദം നമ്മൾ ഒരു വട്ടം അനുഭവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഭൗതികമായിട്ടുള്ള ആനന്ദമൊക്കെ എത്രയോ തുച്ഛമാണ് എന്നുള്ളത്. സ്വർഗത്തിലെത്തി വിചാരിക്കുക. സ്വർഗത്തിലെത്തിയാല് എന്നും അവിടെ സുഖിച്ചു കഴിയാൻ സാധിക്കുമോ? അതാ ഇവിടെ 21ാമത്തെ ശ്ലോകം. തേ തം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്നാഗതാഗതം കാമകാമാലഭന്തേ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ ഇപ്പൊ വേദങ്ങളില് കർമ്മകാണ്ഡത്തിൽ പറഞ്ഞ രീതിയിലുള്ള ഈ ഫലോദിഷ്ട കർമ്മങ്ങളൊക്കെ ചെയ്തു, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ മരണശേഷം സ്വർഗത്തിൽ എത്തി വിചാരിക്കുക. അവിടെ ശാശ്വതമല്ല. അവിടെ പുണ്യം, നമ്മൾ ആർജിച്ച പുണ്യം നശിക്കുമ്പോഴ്, പുണ്യകർമ്മങ്ങളുടെ ഫലം നഷ്ടപ്പെടുമ്പോഴ് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരണം. അവിടെ നമുക്കൊരു ജലമയമായ ശരീരം കിട്ടാന്നാ പറയാ. ആ ജലമയമായ ശരീരം ഉണ്ടല്ലോ, അത് നമ്മളുടെ ഈ പുണ്യം, നമ്മുടെ അക്കൗണ്ടിലുള്ള പുണ്യം നശിച്ച് അക്കൗണ്ട് 0 ബാലൻസ് ആവുമ്പോഴ്
അവര് നമ്മുടെ ഈ ജലമയമായ ശരീരത്തിനെ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടും. അപ്പോഴത് മേഘത്തിനോട് ചേർന്ന് പിന്നീട് അത് മഴയായിട്ട് മാറും. അങ്ങനെ മഴ ഭൂമിയിൽ പതിച്ച് ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. ആ ധാന്യം പിതാവാകാൻ പോകുന്ന ആള് ആ ധാന്യം ഭക്ഷിച്ചിട്ട് ബീജശുക്ലങ്ങളായിട്ട് മാതൃഗർഭത്തിലേക്ക് കടക്കുന്നു. അവിടെ വെച്ചിട്ട് ഒരു ശരീരം രൂപപ്പെടുന്നു. അങ്ങനെയാണ് പുനർജന്മം ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക്, ആ പുണ്യം ചെയ്ത് സ്വർഗം പ്രാപിച്ചവർക്കോ ഈ ജന്മമൃത്യു പരമ്പരയില് ഈ ചക്രത്തിൽ ഇങ്ങനെ കടന്ന് ഉഴലാനേ പറ്റുള്ളൂ. ഒരു ശാശ്വതമായിട്ടുള്ള ഒരു മോചനം അവർക്ക് കിട്ടുന്നില്ല. ഭഗവാനെ ആശ്രയിക്കണം, ആഗ്രഹിക്കണം. എന്നാലാണ് ശാശ്വത ആനന്ദം ഉണ്ടാവുക. സുഖം ആഗ്രഹിക്കുന്നവർക്ക് ഈ ചാർജ്, നമ്മുടെ ഫോണൊക്കെ ചാർജ് തീരുന്ന പോലെയാ. പുണ്യം തീർന്നാല് വീണ്ടും ഭൂമിയിൽ വരണം. നിർവൃതി ഒരിക്കലും അനുഭവിക്കാൻ സാധിക്കില്ല, അല്ലെ? ചൈതന്യ മഹാപ്രഭു പറയും, ഈ സ്വർഗം കിട്ടുക പറഞ്ഞാ എന്താ? ഒരാളെ വെള്ളത്തിൽ ഇങ്ങനെ മുക്കി പിടിച്ച് ശ്വാസം മുട്ടി ഇരിക്കുക വിചാരിക്കുക. ഒരു സെക്കൻഡ് നേരം പുറത്തേക്ക് പിടിക്കും, അപ്പോഴൊന്ന് ശ്വാസം വലിക്കും, വീണ്ടും വെള്ളത്തിൽ മുക്കും. അതുപോലെയാണ് ഈ സ്വർഗപ്രാപ്തി. വീണ്ടും ഈ നരകം അനുഭവിക്കാൻ ഈ ഭൂലോകത്തിൽ വന്ന് ജനിക്കണം. അപ്പൊ നമുക്ക് ശാശ്വത ആനന്ദം, ആ സ്വധാമം, അല്ലെ, ഭഗവാന്റെ ആ ശാശ്വതമായിട്ടുള്ള പ്രാപ്യസ്ഥാനമാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുള്ളൂ. ഇവിടെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ലാതെ ക്ഷേമത്തോടെ കഴിയാൻ ഭഗവാൻ ഉറപ്പ് തരാണ്. 22ാമത്തെ ശ്ലോകം. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അപ്പൊ എന്താ പറയണേ? എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ എന്താ പറയണേ? ഈ മറ്റ് ചിന്ത ഒന്നും വേണ്ട, അല്ലെ? ഏകാന്ത ഭക്തന്മാരുടെ കാര്യ പറയണത്. അങ്ങനെയുള്ള ഏകാന്ത ഭക്തന്മാര്, അനന്യ ഭക്തിയോടെ ഇരിക്കുന്നവരുടെ ക്ഷേമം ഭഗവാൻ തന്നെ നോക്കും എന്നാണ്. അനന്യഭക്തരാണ് അവര്. ഭൗതിക സുഖഭോഗങ്ങൾക്കായി ആശ്രയിക്കേണ്ട ഒരു ഇടനിലക്കാരനൊന്നുമല്ല ഭഗവാൻ, അല്ലേ? എനിക്ക് വീടുണ്ടായി കഴിഞ്ഞാൽ ഞാന് ഇത്ര സമർപ്പിച്ചോളാം, അങ്ങനെയുള്ള വ്യാവസായിക അടിസ്ഥാനത്തിൽ പെരുമാറേണ്ട ആളല്ല ഭഗവാൻ. ശാശ്വത സുഖം നേടില്ല അങ്ങനെയുള്ളവര്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോള് സുഖം ലഭിക്കാനും അനന്യഭക്തി കൊണ്ട് തന്നെ സാധിക്കുള്ളൂ. അതാണ് പറയണേ, ഇവിടെ ഉള്ളതൊക്കെ ഞാൻ നിലനിർത്തും, അവർക്ക് വേണ്ടുന്നതൊക്കെ ഞാൻ നൽകുകയും ചെയ്യും എന്ന് ഭഗവാൻ ഇവിടെ ഡിക്ലെയർ ചെയ്യണത്. ഇപ്പോ ഈ എല്ലാ വഴികളും കൊട്ടി അടയ്ക്കുമ്പോൾ ഭഗവാൻ മുമ്പിൽ അവതരിക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടും. അനന്യഭക്തർക്ക് അങ്ങനെയാ. പല ബുദ്ധിമുട്ടുകളൊക്കെ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരും, അല്ലെ? ഭൗതികമായിട്ട് എപ്പോഴും സുഖം തന്നെ ഒരു ഭക്തൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മളെ ക്ലേശിപ്പിക്കില്ല ഭഗവാൻ. ക്ലേശം നമുക്ക് ഉണ്ടാവില്ല. ഓരോരുത്തരുടെയും പേഴ്സണൽ കെയർ, ഭക്തന്റെ പേഴ്സണൽ കെയർ പിന്നെ ഭഗവാന്റെ ഡ്യൂട്ടിയാ. ഭഗവാനാണ് പിന്നെ അത് ചെയ്യാം. കൃഷ്ണാവബോധമില്ലാതെ ഒരു നിമിഷം പോലും കഴിച്ചുകൂടാനാകാത്ത ആളാണ് ഭക്തൻ. അന്യദേവതകളെ ഫലകാംക്ഷയോടെ ഭജിക്കുമ്പോൾ പൂർണ്ണ ഫലം ഇല്ല. അതാണ് 23ാമത്തെ ശ്ലോകം പറയുന്നത്. യേ അപ്യന്യദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്വിത തേ ബിമാമേവ കൗന്ദേയ യജന്ത്യവിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല, യജന്ത്യ അവിധിപൂർവകമാണ്. അവിധിപൂർവകം എന്നാ പറയണേ ഭഗവാൻ. അപ്പൊ അന്യദേവന്മാര് അവരെ ഉപാസിക്കുന്നവർക്ക് അവരുടെ ഉള്ളിൽ വിശ്വാസം ജനിപ്പിക്കുന്നതും ഭഗവാനാണ്. അവരതുവഴി ഉപാസിക്കുന്നത് ഇൻഡയറക്ട്ലി ആണെങ്കിലും ഭഗവാൻ കൃഷ്ണനെ തന്നെയാണ്. എന്നാൽ അവരത് ചെയ്യുന്നത് അവിധിപൂർവകമാണ്, വിധിപ്രകാരമല്ല. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഭഗവാൻ കൃഷ്ണനെ വേരിൽ വെള്ളം ഒഴിച്ചാൽ മതിയല്ലേ ഒരു വൃക്ഷത്തിന്റെ, അല്ലാതെ ഇലകളിലും ഒന്നും കൊണ്ടുപോയിട്ട് ഒഴിക്കേണ്ട. അതുപോലെയാണ് ഇവിടെ പറയണത്. അപ്പൊ അവിധിപൂർവകം എന്ന് പറഞ്ഞാൽ നിയമാനുസൃതമല്ലാത്ത എന്നാണ് പറയുന്നത്.
നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് ഫലത്തിലും വ്യത്യാസമുണ്ടാവും. അതാ 24-ാമത്തെ ശ്ലോകം പറയുന്നത്. അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച നതു മാം അഭിജാനന്തി തത്വേനാദശ്യവന്തി തേ. സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. വീണ്ടും വീണ്ടും നമ്മൾക്ക് അറിവിനായിട്ട് പറഞ്ഞു തരിക ഭഗവാൻ. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഞാനാണ്. എല്ലാത്തിൻ്റെയും നാഥൻ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന്റെ ആ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ, ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായ സ്റ്റാറ്റസ് ഉണ്ടല്ലോ, അത് നമ്മള് ശരിയായിട്ട് മനസ്സിലാക്കണം. ആ സ്റ്റാറ്റസ് മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ്, പതനാണ് ഉണ്ടാവുക. അവർക്ക് പിന്നെ ശ്രേയസ് ഉണ്ടാവില്ല. അങ്ങനെ ആ ഭഗവാനെ കുറിച്ചുള്ള ആ പൂർണ്ണ ജ്ഞാനം നേടിയ ഒരു ഭക്തന് പിന്നെ പേടിക്കേണ്ടതില്ല, ഒരു ഭയവും ഉണ്ടാവില്ല. എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ്, അല്ലെ? വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയും. ഉള്ളൂര് പറയും, വിളക്ക് കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം, വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രന് മേന്മേലമൃതമയം എന്ന് പറയും, അല്ലെ? അപ്പൊ ആ വിളക്ക് കൈവശമുള്ളവന് വിശ്വം ദീപമയമായിട്ടാ തോന്നുക. നമ്മളുടെ ഉള്ളിൽ ആ പ്രകാശം, ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അതുണ്ടെങ്കില് പിന്നെ നമുക്ക് ഇവിടെ എല്ലായിടത്തും നമുക്ക് ശാന്തി, സമാധാനം ആണ് ദൃശ്യമാവുക. വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രന് മേന്മേൽ അമൃതമയം, അല്ലേ? പരമാനന്ദത്തിന്റെ കൊടുമുടിയിലാണ് പിന്നെ അങ്ങനെയുള്ള ഒരു ഭക്തൻ. ഭഗവാനെ കുറിച്ചിട്ട് പൂർണ്ണ ജ്ഞാനം ലഭിച്ച ഒരു ഭക്തന്റെ കാര്യമാണ് നമ്മൾ പറയണത്. തന്റെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള പരമാത്മാവ് എന്നുള്ള ചിന്തയിൽ ആരാധന ചെയ്യണം. അതാണ് വിധിപൂർവമായിട്ടുള്ള ആരാധന. അതാണ് ഇവിടെ 25-ാമത്തെ ശ്ലോകം പറയുന്നത്. യാന്തി ദേവവ്രതാൻ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മദ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പോ ഭഗവാനാണ് എൻ്റെ പരമലക്ഷ്യ സ്ഥാനം എന്നറിഞ്ഞിട്ട് ഭഗവാനെ ആരാധിക്കുക. അതാണ് വിധിപൂർവമായിട്ടുള്ള ആരാധന. അതാത് ദേവന്മാരുടെ ലോകത്താണ് എത്തുക, അല്ലെ? ദേവന്മാരെ പൂജിച്ചു ആരാധിച്ചു കഴിഞ്ഞാല് ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുമ്പോഴാണ് നമ്മള് കൃഷ്ണലോകം പ്രാപിക്കുക എന്ന് ഭഗവാൻ ഉറപ്പിച്ച് പറഞ്ഞു തരാണ് ഇവിടെ ചെയ്യണത്. ഒരു ശുദ്ധ കൃഷ്ണഭക്തന് എന്തുകൊണ്ട് വൈകുണ്ഠം പോകാൻ കഴിയില്ല? പ്രധാനപ്പെട്ട ശ്ലോകത്തിൽ മനസ്സിലാക്കാം. കൃഷ്ണനും വിഷ്ണുവും വാഴുന്ന അത്യുത്കൃഷ്ട ഗ്രഹങ്ങളെ പറ്റി പലർക്കും അറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണ് അവർക്ക് താഴേക്ക് വീഴേണ്ടി വരുന്നത്. ഭഗവാനെയും ഭഗവാന്റെ മഹത്വത്തെയും ഭഗവാന്റെ സർവജ്ഞ ആ സ്റ്റാറ്റസിനെ കുറിച്ചിട്ട് അറിവില്ലാത്തവരാണ് ഇങ്ങനെ പല പല വഴിക്ക് അവരുടെ ബുദ്ധികൾ പല ബഹുശാഖാഹ്യനന്താശ്ച ബുദ്ധിയോ അവ്യവസായിനാം എന്നാ, അല്ലെ? അവ്യവസായികളുടെ ബുദ്ധി പല ശാഖകളായിട്ടാണ്. അവര് പറയും വേറെ ദേവന്മാരെ ആരാധിക്കല്ലേ നല്ലത്, അങ്ങനെ ചെയ്യുമ്പോഴല്ലേ നമുക്ക് ഭൗതിക നേട്ടങ്ങളൊക്കെ വരിക എന്നൊക്കെ വിചാരിച്ചിട്ട് അവരുടെ ബുദ്ധി പല പല ശാഖകളായിട്ട് പോവും. വേണ്ട, നമുക്ക് ഒരേ ഒരു ലക്ഷ്യമാണ് നമുക്ക് വേണ്ടു, അല്ലേ? ഭഗവാൻ കൃഷ്ണൻ, അതാണ് നമ്മുടെ ലക്ഷ്യമാവേണ്ടത്. അപ്പോ ഈ ഭക്തി ചെയ്യുക അല്ലെങ്കിൽ ഭഗവാനെ ഉപാസിക്കുക, അതിനെന്തെങ്കിലും പണച്ചെലവുണ്ടോ? അതാണ് ഇവിടെ 26-ാമത്തെ ശ്ലോകം പറയുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതമശ്നാമി പ്രയതാത്മന. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നതെന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. സകാമഭക്തിക്കും നിഷ്കാമഭക്തിക്കും വ്യത്യാസമുണ്ട്. നിഷ്കാമമായിട്ട് ഭഗവാനെ ലക്ഷ്യമായിട്ട് ചെയ്താല് അതിന് പണച്ചെലവൊന്നും ഇല്ല, അല്ലേ? ഇപ്പോ നമ്മളുടെ അടുത്ത് എന്താണോ ഉള്ളത്, ഒരു പത്രം, ഒരു തുളസിയിലയോ ഒരു പുഷ്പമോ ഒരു പഴമോ ഒരു കുറച്ച് വെള്ളമോ എന്താണെങ്കിലും സ്നേഹത്തോടും ഭക്തിയോടും കൂടിയിട്ട് നമ്മള് അത് ഭഗവാന് സമർപ്പിക്കുമ്പോഴ് ഭഗവാൻ അത് സ്വീകരിക്കും സന്തോഷത്തോടു കൂടി.
നിർമ്മല മനസ്സോടെ ഭഗവാന് സമർപ്പണം ചെയ്യുക. ഭക്തി വളരെ സരളമാണ് അല്ലേ? നമുക്ക് അതിന് ഒരു പണച്ചെലവോ ഒന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് മാത്രം ഭഗവാന് കൊടുക്കണ്ട കേട്ടോ. നമ്മളുടെ ശക്തിക്ക് അനുസരിച്ച് നമുക്ക് ഭഗവാന് സമർപ്പിക്കാം എന്ത് വേണമെങ്കിലും. പക്ഷെ അത് എന്താണെങ്കിലും ഭക്തിയോടും സ്നേഹത്തോടും കൂടിയിട്ട് സമർപ്പിക്കാൻ ശ്രമിക്കണം. പ്രേമപൂർവമായ സേവനം മാത്രമാണ് കൃഷ്ണൻ ആവശ്യപ്പെടുന്നുള്ളൂ. തന്റെ ഭക്തൻ തരുന്ന കൊച്ചുപൂവും കൂടി അദ്ദേഹം സ്വീകരിക്കും എന്നാണ്. ഇപ്പൊ സ്വയം ഭഗവാൻ ഇങ്ങനെ വിവരിച്ചു തരികയാണ് അല്ലെ. അത് ഭഗവാനെ കുറിച്ച് ഭഗവാൻ തന്നെ വിവരിക്കുകയാണ്. അത് വ്യാഖ്യാനം ഒന്നും കൂടാതെ സ്വീകരിക്കണ ഭക്തന് മാത്രമാണ് ഈ ഭക്തിയില് പുരോഗതി ഉണ്ടാവുള്ളൂ, ഭഗവാനെ കിട്ടുള്ളൂ. ഇപ്പൊ നമ്മള് ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം, ഭഗവാന്റെ ഹിതത്തിനായിട്ടാണ് നമ്മളെല്ലാം ചെയ്യേണ്ടത് അല്ലെ. സ്വാദുള്ള ഭോജ്യങ്ങള് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം പ്രസാദമായിട്ട് നമുക്ക് കഴിക്കാം അല്ലെ. എല്ലാം നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ എല്ലാം ആദ്യം ഭഗവാന് സമർപ്പണ ബുദ്ധിയോടെ വെക്കണം. അത്രയേ ഉള്ളൂ. ഇപ്പൊ സർവം ഈശ്വരാർപ്പണമാക്കുന്ന ആ ഭക്തന്റെ രീതിയാണ് 27ാമത്തെ ശ്ലോകം പറയണത്. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത്തപസ്യസി കൗന്ദേയ തത്കുരുഷ്വമദർപ്പണം. ഭക്തി യോഗമല്ലെങ്കിൽ പിന്നെ നീ കർമ്മയോഗം ചെയ്തോളൂ അർജുന എന്ന് ഭഗവാൻ പറയാണ്. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഇത്രേ ചെയ്യണ്ടു. എന്താ, നമുക്ക് എല്ലാ ജോലികളും ഓരോരുത്തരും അവരവരുടെ കർമ്മമണ്ഡലത്തിലെ ജോലികള് കൃത്യമായിട്ട് ചെയ്യാം. എന്താണോ ചെയ്യുന്നത്, എന്താണോ ഭഗവാന് നിവേദിക്കുന്നത്, എന്താണോ ഭക്ഷിക്കുന്നത്, എന്താണോ ദാനം ചെയ്യുന്നത്, ഇനിയിപ്പോ തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നത് ഒക്കെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അത്രേ നമ്മൾ ചെയ്യണ്ടു. ഭക്തിയോഗം അതും കർമ്മയോഗമാക്കിയിട്ട് ചെയ്യുക. എല്ലാം കണക്റ്റിംഗ് ടു ഗോഡ് അല്ലെ, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യുക. ഭഗവാനെ നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റിൽ വെക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ ഭഗവാനെ ഒരു സെക്കൻഡ് മറന്നുകൊണ്ടുള്ള ജീവിതം ആവരുത്. അപ്പോ കുറെ സീറോസ് ഇട്ട ഒരു വിലയില്ല അല്ലെ, പൂജ്യത്തിന് വിലയില്ല. പക്ഷെ മുമ്പിൽ ഒരു ഒന്നുണ്ടെങ്കിലോ അതിന് പൂജ്യം കൂടുന്തോറും അതിന് വില വന്നു അല്ലെ. അതുപോലെയാണ് ഭഗവാൻ ഒപ്പമുണ്ടെങ്കിൽ എല്ലാം സഫലമാവും, എല്ലാ പ്രവൃത്തിയും. അതാണ് നമ്മൾ ഓർക്കേണ്ടത് എപ്പോഴും. ഏതു സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. ഓരോ മനുഷ്യന്റെയും കടമയാണ് അത്. ജീവിക്കാൻ വേണ്ടി എല്ലാവരും ഭക്ഷണം കഴിക്കണം. കൃഷ്ണന് നിവേദിച്ച ആഹാരം അതാണ് സ്വീകരിക്കേണ്ടത്. അത് നമ്മുടെ ശരീര മനസ്സുകളെ ശുദ്ധമാക്കും. എല്ലാം ഭഗവത് അർപ്പണമായി ചെയ്യുന്നതിന്റെ ഫലം എന്താണ്? അതാണ് 28ാമത്തെ ശ്ലോകം പറയുന്നത്. ശുഭാശുഭഫലൈരേവം മോക്ഷ്യസേ കർമ്മബന്ധനെ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. അപ്പൊ മനസ്സുകൊണ്ട് സർവം ഉപേക്ഷിക്കുക. എല്ലാം ഭഗവാനായിക്കൊണ്ടാണ് ചെയ്യുന്നത് എന്ന് ഭാവന വേണം. അത്രേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോഴോ കർമ്മബന്ധങ്ങളിൽ നിന്നും തജ്ജന്യങ്ങളായിട്ടുള്ള ഗുണദോഷങ്ങളിൽ നിന്നൊക്കെ നമ്മൾക്ക് മുക്തനാവാം. പരിത്യാഗം എന്നുള്ള തത്വമാണ് അല്ലെ, എല്ലാം ത്യജിക്കാൻ സാധിക്കുക. അങ്ങനെ മനസ്സുറപ്പിച്ചിട്ട് വിമുക്തനാവാം, അങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. കർമ്മഫലം അത്രയും കൃഷ്ണൻ അർപ്പിക്കുന്നതിനെയാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. മുക്തി എന്താണ് ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രഹ്മജ്യോതിസിൽ ലയിക്കുകയല്ല, മറിച്ച് ഭഗവത് ധാമം പോവുകയാണ് ചെയ്യേണ്ടത്. ഭക്തൻ അതാ ആഗ്രഹിക്കുക അല്ലെ, ഭഗവാന്റെ ഒപ്പം ഭഗവത് ധാമത്തിലെത്തണം. ഇപ്പൊ ഭഗവത് സേവനത്തിൽ തികച്ചു മുഴുകിയ ഒരു പരമഭക്തൻ ചിലപ്പോൾ വേദവിധികൾക്കെതിരായി പ്രവർത്തിക്കുന്നത് പോലെ തോന്നിയേക്കാമെങ്കിലും വാസ്തവത്തിൽ അങ്ങനെയല്ല.
ഇപ്പൊ ഒരു ഭക്തനായിട്ടുള്ള ഒരാള് തന്റെ പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ വിചാരിക്കും ഭൗതികമായിട്ടാണ് ചെയ്യണെന്ന്. പക്ഷെ അദ്ദേഹം മാനസികമായിട്ട് എല്ലാം ഭഗവത് അർപ്പണമായിട്ട് തന്നെയാ ചെയ്യുന്നത്, അല്ലെ? ഏതെല്ലാം വിധത്തിൽ കൃഷ്ണനെ സേവിക്കാമെന്നും സദാ ചിന്തിച്ചു കൊണ്ടും ഇരിക്കുന്നവൻ മുക്തനായി കഴിഞ്ഞു എന്ന് നിശ്ചയിക്കാം. ഭഗവാനെ മറക്കാത്ത ഒരു മനസ്സുണ്ടാവുക, ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യാനുള്ള ആ ഉത്സുകത ഉണ്ടാവുക, അത്രയായി കഴിഞ്ഞാല് ആ ആള് മുക്തൻ തന്നെയാണ് എന്ന് പറയാണ്. അപ്പൊ ഭഗവാന് ആരോടും പക്ഷപാതമില്ല, അല്ലെ? ഭക്തർക്ക് ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കും എന്ന് മാത്രമാണ് ഉള്ളൂ. അതവിടെ 29-ാമത്തെ ശ്ലോകം പറയുന്നത്. സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ എന്താ ഭഗവാൻ പറയണേ? ഭഗവാൻ ആരോടും അസൂയയില്ല, പാർഷ്യാലിറ്റി ഇല്ല, ഒന്നുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ്. പക്ഷേ ഭക്തന്റെ അടുത്ത് ഒരു സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ട് ഭഗവാന്. അത് ഇല്ലാന്ന് പറയാൻ ഞാൻ ശരിയാവില്ല, അല്ലേ? അങ്ങനെ ആ ഭക്തി പുരസ്സരം ഭഗവാനെ സേവിക്കുന്ന ആരുടെ സുഹൃത്താണ് ഭഗവാൻ, ആ ഭക്തനോ ഭഗവാന്റെ സുഹൃത്തുമാണ്. ആ ഭക്തൻ ഭഗവാനിലാണ് വസിക്കണത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയണത്. താൻ ചൊരിയുന്ന മഴവെള്ളം ഭൂമിയിലോ കുന്നിൻപുറത്തോ വെള്ളത്തിലോ ചെന്നു വീഴുന്നതെന്ന് ഓർക്കാറില്ല, അല്ലേ? മഴവെള്ളം, സൂര്യപ്രകാശം ഒക്കെ പണക്കാരനോ പാവപ്പെട്ടവനോ ഒന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും ഒരുപോലെ കിട്ടും. അപ്പോ യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. ഭഗവാനെ നമ്മളെ ഏത് തോതിലാണോ നമ്മൾ ആരാധന ചെയ്യുന്നത്, സ്നേഹിക്കുന്നത്, തത്തുല്യമായിട്ട് തന്നെ ഇങ്ങോട്ടും അനുഗ്രഹം ഉണ്ടാവും, അല്ലേ? ഭഗവാന്റെ ഇപ്പൊ വിശുദ്ധ അവസ്ഥയിലുള്ള ജീവാത്മാക്കൾ എത്രേ ഭക്തന്മാർ, ഭക്തന്മാരുടെ ഭക്തനാണ് ഭഗവാൻ, ഭക്തദാസനാണ് അല്ലെങ്കിൽ ഭക്തവത്സലനാണ് ഭഗവാൻ, അല്ലെ? ഭഗവാൻ ഒരു കൽപ്പവൃക്ഷമാണ്. അതിൽ നിന്നും ആരെന്ത് നേടാൻ ആഗ്രഹിക്കുന്നുവോ അത് ലഭിക്കും. ഭഗവാനിൽ നിന്ന് നമ്മൾ എന്താണോ ആഗ്രഹിക്കണേ അത് നമുക്ക് ലഭിക്കും എന്നാണ്. അപ്പൊ ഭഗവാനോട് അടുത്താല് നമുക്ക് മനസ്സിൽ പ്രകാശം ഉണ്ടാവും. ഈശ്വരാഭിമുഖ്യം ഇല്ലെങ്കിലോ മനസ്സ് ഇരുളടഞ്ഞതാവും, അല്ലെ? അജ്ഞാനം മാത്രമായിരിക്കും പിന്നെ ഉണ്ടാവുക. ഈ ജീവിതത്തില് നന്മ ചെയ്യുന്നവർക്ക് മാത്രമല്ല എന്നെ ഭജിക്കാൻ സാധിക്കുക, എന്നെ എപ്പോൾ ഭജിക്കുമോ അപ്പൊ അവർക്ക് നന്മ ലഭിക്കും. അതാണ് ഇവിടെ 30-ാമത്തെ ശ്ലോകം പറയുന്നത്. ആപീചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാക് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹിസ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. കുറെ നാള് ദുരാചാരനായിട്ട് സമൂഹത്തിന്റെ വെറുപ്പ് നേടിയവരും പുണ്യാത്മാക്കളുടെ ദർശനം കൊണ്ട് ഭഗവത് ഭജനത്തിൽ ഏർപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ശുദ്ധഭക്തനേക്കാൾ കൂടുതൽ ചിലപ്പോ ഭക്തി ചെയ്യാനായേക്കാം. ലക്ഷ്യബോധം കൈവന്നവൻ ശരിയായ പാതയിൽ സഞ്ചരിക്കും. എല്ലാത്തിനും മനസ്സാണ് പ്രധാനമായിട്ട് ഉള്ളത്. മിനി മാതാജി എല്ലാവരും മ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. ഞാൻ ഹോസ്റ്റ് അല്ല മാതാജി, കോ ഹോസ്റ്റ് അല്ല മാതാജി. അല്ലേ? ആക്കിയില്ലേ? ഹാൻഡ് റൈസ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അപ്പോ അടുത്തത് 30-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പോ ദുരാചാരമായിട്ട് നടന്നവരും പിന്നീട് ഭഗവത് ഭജനത്തിലേക്ക് ഏർപ്പെടുമ്പോൾ അവരും പുണ്യാത്മാക്കളായിട്ട് മാറും എന്ന്. അപ്പൊ ദുഷ്ടാത്മാവ് പോലും മനംമാറ്റം വന്ന് ഭക്തനായേക്കാം എന്നാണ്. 31-ാമത്തെ ശ്ലോകം നോക്കാം. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി.
അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. എന്താ പറയണേ ഭഗവാൻ? ആഹ്വാനം ചെയ്യൂ അർജുന. എന്റെ ഭക്തൻ നശിക്കില്ല. ഭക്തന്റെ വാക്കിനാണ് ഭഗവാൻ വില കൽപ്പിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ തന്റെ വാക്ക് എപ്പോഴും തെറ്റിക്കും, എന്നാ ഭക്തന്റെ വാക്ക് ഭഗവാൻ തെറ്റിക്കില്ല. അതാണ് പറയണത്. നീ അർജുന, നീ പറഞ്ഞോളൂ, പ്രഖ്യാപിച്ചോളൂ, എന്റെ ഭക്തൻ ഒരിക്കലും നാശമുണ്ടാവില്ല എന്ന് നീ പ്രഖ്യാപിക്കൂ. അപ്പൊ അർജുനൻ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാ പിന്നെ അത് സത്യമാണ്. ആ വാക്ക് അത് തെറ്റിക്കാൻ ഭഗവാന് കഴിയില്ല, ഒരു ഭക്തന്റെ വാക്ക്. അപ്പോ ഒരു കൃഷ്ണ ഭക്തന് ഒരിക്കലും നാശമുണ്ടാവില്ല എന്ന് ഇവിടെ ഡിക്ലെയർ ചെയ്യാണ് ചെയ്യണത്. ഹീനകൃത്യങ്ങൾ കരുതിക്കൂട്ടിയോ അല്ലാതെയോ ചെയ്യുന്ന ഒരാൾ എങ്ങനെ ശുദ്ധഭക്തനാവും? ഭക്തൻ സ്വഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിലെ പാപമാലിന്യങ്ങളെല്ലാം സ്വാഭാവികമായി തേഞ്ഞു മാഞ്ഞു പോവും. നിരന്തരമായ ഭഗവത് ധ്യാനം ആ ഭക്തനെ പരിശുദ്ധനാക്കുന്നു. നിരന്തരമായ ഭഗവത് സ്മരണ കൊണ്ട് ഭക്തന്റെ ഹൃദയത്തിൽ ശുദ്ധീകരണ പ്രക്രിയ നടന്നു പോരുകയാണല്ലോ. ഇപ്പോ എന്താണ് ഭഗവാൻ? ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനാണ് മനസ്സിലുണ്ടാവുക, അല്ലെ? ഭഗവാനിലാണ് മനസ്സ് ഊന്നിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴോ പാപമാലിന്യങ്ങളൊക്കെ പോയി എല്ലാ കൽമഷങ്ങളും നീങ്ങി ഹൃദയം ശുദ്ധായി ചിത്തശുദ്ധി വരിക, അല്ലെ? അങ്ങനെ നിരന്തരായിട്ട് ഭഗവത് ധ്യാനം ചെയ്തിട്ട് ആ ഭക്തൻ പരിശുദ്ധനായിട്ട് മാറുകയാണ്, അല്ലെ? ആ ശുദ്ധീകരണ പ്രക്രിയ നടന്ന ആ ഹൃദയത്തിൽ പിന്നെ ആരാ ഉണ്ടാവുക? ഭഗവാൻ ഉണ്ടാവും, അല്ലെ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം നിലയ്ക്കാതെ തുടർന്ന് ചെയ്താൽ മാത്രം മതിയാവും. യാദൃഷ്ടികങ്ങളായ വീഴ്ചകളിൽ നിന്ന് അത് ഭക്തനെ രക്ഷിക്കും. നാമജപം എല്ലാ ദോഷങ്ങളിൽ നിന്നും ദുഃഖ ദുരിതങ്ങളിൽ നിന്നും എല്ലാം നമ്മളെ സംരക്ഷിക്കുന്ന ഒരു കവചാണ്, അല്ലേ? അപ്പോ യഥാർത്ഥ ഭക്തന് തെറ്റ് ചെയ്യാനാവില്ല, ഒരിക്കലും ആരെയും വേദനിപ്പിക്കില്ല. ബാഹ്യമായിട്ടുള്ള ആചാരങ്ങള് അതല്ല ഭക്തി എന്നുള്ളത് കൊണ്ട് ഉള്ളിന്ന് തോന്നേണ്ടതാ, അല്ലേ ഭക്തി എന്നുള്ളത്? യഥാർത്ഥ ഭക്തനെ നാശത്തിൽ നിന്ന് ഭഗവാൻ രക്ഷിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വ്യക്തിയുടെ കർമ്മങ്ങളാണ് ഒരാളെ ബ്രാഹ്മണനോ ക്ഷത്രിയനോ ആക്കുക. അല്ലെങ്കിൽ വൈശ്യരോ ശൂദ്രരോ സ്ത്രീകളോ ആയാലും പാപം ചെയ്തതിനാലാണത്രേ ഈ താഴ്ന്ന യോനികളിൽ ജനിക്കാൻ ഇടവരുന്നത്. ആ ജന്മത്തിലാണെങ്കിലും ഭഗവാനെ ഭജിച്ചാല് പരമപദത്തിലെത്താം. അതാണ് ഇവിടെ 32ാമത്തെ ശ്ലോകം പറയുന്നത്. മാം ഹി പാർത്ഥവ്യപാശ്രിത്യ യേബി സ്യൂപാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേബി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പോ എന്താ ഈ സ്ത്രീകള് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കണേ? സ്ത്രീകൾ ഇത്ര മോശക്കാരാണോ? അല്ലേ? മറ്റൊന്നിനും സ്ത്രീകളെ ശ്രേഷ്ഠതയിൽ എത്തിക്കാൻ സാധിക്കില്ല. ഭക്തി ഒന്നുകൊണ്ട് മാത്രം ശ്രേഷ്ഠത ലഭിക്കും സ്ത്രീകൾക്ക് എന്നാണ്. കാരണം സ്ത്രീകളെ പോലെ ദുഃഖ ദുരിതങ്ങൾ കൂടുതല് പുരുഷന്മാർക്ക് ഉണ്ടാവില്ല, അല്ലെ? കുടുംബത്തിലായാലും സമൂഹത്തിലായാലും എല്ലാം പലതും സഹിക്കണം, അല്ലെ? എന്നാലോ ഭഗവാനെ ഭജിച്ചിട്ട് അവര് ശ്രേഷ്ഠതമമായ അവസ്ഥയിൽ അവർക്ക് ഉയരാൻ പറ്റും. ഗോപികമാരെ കണ്ടില്ലേ? അവര് മഹാത്മാക്കളായി, അല്ലെ? രാമായണത്തിലുണ്ട് ശബരി, അല്ലെ? കുലമഹിമയില്ല, ഭക്തി കൊണ്ട് മാത്രം ശ്രേഷ്ഠയായിട്ടുള്ള ആ മാതാവ്, അല്ലെ? അങ്ങനെയുള്ള കഥകൾ നമുക്കറിയാം, അനുഭവങ്ങള്. ഇപ്പോ ആർക്കായാലും ഭഗവത് ഭജന ചെയ്താല് ഉന്നതി കൈവരും എന്ന് പറയാണ്. ഭഗവത് സേവനത്തെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യമായ ഉച്ചനീച സ്ഥിതി ബാധകമല്ല എന്ന് കൃഷ്ണൻ വ്യക്തമാക്കുന്നു. എല്ലാവരും പരമപദപ്രാപ്തിക്ക് അർഹര് തന്നെയാണ്. ശുദ്ധഭക്തനുമായുള്ള സമ്പർക്കം ശോഭജന്മാരായ ചണ്ടാളരെ പോലും വിശുദ്ധീകരിക്കും എന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളത്. കൃഷ്ണനെ ശരണം പ്രാപിക്കുന്നത് കൊണ്ടേ അത് സാധ്യമാവുള്ളൂ. പാപം ചെയ്ത ശൂദ്രർക്കും സ്ത്രീകൾക്കും പോലും എന്നെ ലഭിക്കും എന്നുണ്ടെങ്കിൽ പിന്നെ ബ്രാഹ്മണരുടെ കഥ പറയാനുണ്ടോ?
അല്ലേ? അതാണ് ഇവിടെ 33-ാമത്തെ ശ്ലോകം പറയുന്നത്. കിം പുനർബ്രഹ്മണ പുണ്യ ഭക്ത രാജർഷയസ്തഥാ അനിത്യമസുഖം ലോകമിമം പ്രാപ്യ ഭജസ്വ മാം. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവുമായ ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമ ഭക്തി സേവന നിരതരാവുന്നു. അവരെന്താ ചെയ്യണേ? ഈ പുണ്യാത്മാക്കളും ഭക്തന്മാരും ബ്രാഹ്മണരും ഒക്കെ എന്താ ചെയ്യണേ? നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണ് ചെയ്യണത് അല്ലെ? അനിത്യമായിട്ടുള്ള ഈ ലോകത്ത് നിന്ന് ശാശ്വത സുഖം ഒരിക്കലും ലഭിക്കില്ല അല്ലേ? അപ്പോ ഭഗവാനെ അനന്യ ഭക്തിയോടെ ഭജിച്ചാലാണ് ശാന്തി ലഭിക്കുള്ളൂ എന്നാണ് നമ്മള് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. ബുദ്ധിയുള്ള ഒരാൾക്കും ഇഷ്ടവസതിയല്ല ഈ ലോകം. ഈ നശ്വരവും ദുഃഖപൂർണവുമാണ് ഇത് എന്ന് ഭഗവാൻ തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ ഭൗതിക ലോകം ദുഃഖാലയം, അശാശ്വതമാണ് അല്ലെ? ഇപ്പൊ രാജർഷിമാരുടെ കുലത്തിലാണ് അർജുനൻ ജനിച്ചത്. അദ്ദേഹത്തോടും ഭഗവാൻ പറയുന്നു, ഭക്തിപൂർവം എന്നെ സേവിക്കുക, വേഗം സ്വധാമത്തിലേക്ക് എന്നിലേക്ക് തിരിച്ചു പോരൂ എന്ന്. ഭഗവാന് നമ്മളെക്കാ കൂടുതൽ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട് നമ്മളെ ഓരോരുത്തരെയും തിരിച്ചു ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടുപോകാൻ അല്ലേ? അതിനു വേണ്ടി പറഞ്ഞു തരാണ് പല പല മാർഗങ്ങള്. നമുക്ക് ഏതാണ് സ്വീകാര്യമായിട്ടുള്ളത് ആ മാർഗത്തിലൂടെ നമുക്ക് പുരോഗമിക്കാം. എന്താണ് അനന്യ ഭക്തി, എങ്ങനെ ചെയ്യണം എന്നാണ് 34-ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ധന്യമായിട്ടുള്ള ശ്ലോകാണ് ഇത്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവാത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കാനുള്ള 4 കാര്യങ്ങളെ നമ്മൾ ചെയ്യണ്ടു. ഭഗവാനെ കിട്ടും. ഏറ്റവും എളുപ്പമായിട്ടുള്ള 4 കാര്യങ്ങളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അത് നമുക്ക് അനുഷ്ഠിച്ചുകൂടെ? എന്താ ഭഗവാൻ പറഞ്ഞു തരണേ? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, പ്രണമിക്കുക, ഭഗവാനിൽ തന്നെ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കാൻ സാധിക്കുക. അങ്ങനെ വരുമ്പോഴ് നമ്മൾ തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കുമെന്ന് ഭഗവാൻ ഇവിടെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു തരികയാണ് നമുക്ക് അല്ലെ? ഇനി എന്ത് സംശയമാണ് നമുക്ക് വേണ്ടത് അല്ലെ? ഇത് മാത്രമേ നമ്മൾ ചെയ്യണ്ടൂ. എപ്പോഴും ഭഗവാനെ തന്നെ ഭജിക്കുക, അനുസന്ധാനം ചെയ്യുക, ഭഗവത് പ്രേമം അത് ആസ്വദിക്കുക, യഥാർത്ഥ ഭക്തനായി ഭവിക്കുക, കാണുന്നവരെയൊക്കെ ഭഗവാനായി കണ്ടിട്ട് നമസ്കരിക്കാനുള്ള മാനസിക തലത്തിലേക്ക് ഉയരുക. തന്നെ തന്നെ ആ നിലയിലേക്ക് മാറ്റിയെടുക്കുന്ന ഭക്തൻ ഭഗവാനിലേക്ക് തന്നെ എത്തിച്ചേരും. ചെയ്യുന്നതെല്ലാം ഭഗവാന് സമർപ്പിക്കുക. ഈ ലോകത്തെ ഭഗവാൻ എങ്ങനെ നടത്തുന്നു എന്ന് ഓർത്തുകൊണ്ട് നമസ്കരിക്കണം അല്ലെ? ആരെയും വേദനിപ്പിക്കരുത്. മനസ്സുകൊണ്ട് വണങ്ങാൻ കഴിയണം എല്ലാവരെയും. ഫലചിന്തകൾ വെടിഞ്ഞ് കർമ്മം ചെയ്യുമ്പോഴ് അതാണ് കർമ്മയോഗം. അത് തന്നെയാണ് രാജയോഗം അല്ലെ? പുണ്യാത്മാക്കൾക്ക് മാത്രമാണ് ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഈ ലോകം സർവത്ര ഭഗവാനാണ്. എന്റെ കൂടെ ഭഗവാൻ ഉണ്ട്. ദുഃഖിക്കാൻ എനിക്ക് സമയമില്ല അല്ലെ? മനസ്സിൽ ഭഗവാനെ ഗുരുവായിട്ട് സങ്കല്പിച്ചിട്ട് സാധന തുടരുക. സാധനയുടെ ഉന്നത തലത്തിലെത്തിയാലുള്ള ആ അനുഭൂതി അതൊരിക്കൽ അനുഭവിച്ചാല് പിന്നെ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ നശ്വരമായിരുന്നു, ഇതൊക്കെ തുച്ഛമായിരുന്നു, ഈ ഭൗതികതയുടെ നിരർത്ഥകത അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഞാൻ എന്നുള്ള വ്യക്തി ഇല്ല, പൂർണ്ണ ശരണാഗതി ചെയ്യലാണ്. അനന്യ ഭക്തിയോടെ ഭജിച്ചാല് ഈ ജീവിതം സുന്ദരമാവും, സംശയമില്ല. അതാണ് ഭഗവാൻ നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തന്നത്. അനന്യ ഭക്തിയോടെ എന്ത് കർമ്മവും ഭഗവാന് സമർപ്പണായിട്ട് ചെയ്യുക, ഫലകാമന കൂടാതെ എല്ലാം ചെയ്യുക, എല്ലാത്തിലും സമഭാവന ഉണ്ടാവുക. അപ്പോഴാണ് ശാന്തി ഉണ്ടാവുക, ദുഃഖമേ ഉണ്ടാവില്ല. ഇതാണ് രാജയോഗം. രാജ്യവിദ്യയിലൂടെ, ഈ സാധനയിലൂടെ ആത്മാനന്ദം അനുഭവിക്കാൻ നമുക്ക് സാധിക്കണം. പൂർണ്ണമായ ശരണാഗതിയാണ്, അതാണ് രാജവിദ്യ. അതിലൂടെ എത്തിച്ചേരുന്നതോ രാജയോഗം. അതാണ് നമ്മൾ ഭാഗ്യവാന്മാരാണ്.
ഈ രാജയോഗം എന്നുള്ള വിദ്യ നമ്മളിപ്പോ അറിഞ്ഞിരിക്കണു അല്ലേ? ഇനി അത് ജീവിതത്തിൽ പകർത്തുകയേ വേണ്ടൂ. അറിയാം, അപ്പോഴാ നമുക്ക് മനസ്സിലാവുക ഈ ജീവിതത്തിൽ വരുന്ന മാറ്റം. അത് നമുക്ക് സ്വയം അനുഭവിച്ചറിയാൻ സാധിക്കും. യേ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. ഭഗവാനെ നമ്മൾ എത്ര സിൻസിയർ ആയിട്ട് ആരാധന ചെയ്യുന്നു, തിരിച്ചും നമുക്ക് തദനുസൃതമായിട്ടുള്ള അനുഗ്രഹമാണ് ഭഗവാനിൽ നിന്ന് ഉണ്ടാവുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണനും കൃഷ്ണന്റെ മനസ്സിനും തമ്മിൽ വ്യത്യാസമില്ല. വെറുമൊരു മനുഷ്യനല്ല കൃഷ്ണൻ, പരമസത്യമാണ്. അദ്ദേഹത്തിന്റെ ശരീരവും മനസ്സും ആത്മാവും ഒന്നാണ്. ചിലർ കൃഷ്ണനെ ഒളിപ്പിക്കുകയാണ്, ഭഗവാന്റെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നോ മനസ്സിൽ. ഇതൊന്നും നമുക്ക് വേണ്ട. കംസൻ കൃഷ്ണൻ തന്നെ കൊല്ലാൻ വരുന്നതെന്ന് ഭയാക്രാന്തനായിരുന്നു. അങ്ങനെയുള്ള സ്മരണ നമ്മെ സഹായിക്കില്ല. അത് ശത്രുതാ മനോഭാവത്തോടെയുള്ള സ്മരണയായിരുന്നു. എന്നാലും ഭഗവാന്റെ കൈകളാലെ വധിച്ചാല് മോക്ഷം കിട്ടും അല്ലേ? ഇപ്പോ വിഗ്രഹത്തിന് മുന്നിൽ തല കുനിക്കുക, തന്റെ ശരീരവും മനസ്സും കർമ്മങ്ങളും എല്ലാം കൃഷ്ണാർപ്പണമാക്കി തീർക്കുക, അത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. കൃഷ്ണ കഥകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. നമുക്കറിയാം, നവധാ ഭക്തി സാധനകള്: ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അങ്ങനെയുള്ള പടിപടിയായിട്ട് ഇതില് ഈ 9 ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും 2ഓ 3ഓ എങ്കിലും സ്വായത്തമാക്കാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് പുരോഗതി ഉണ്ടാവും. ഇനി നമ്മള് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലേ? ആരാ എഴുതിയത്? ഒന്ന് വായിക്കോ എഴുതിയവരെ ക്വസ്റ്റ്യൻ ആൻസർ, ചോദ്യോത്തരം ഒന്ന് വായിക്കാമോ? എല്ലാവരും നോട്ട് ചെയ്യാമോ? അപ്പോ ആരാ എഴുതിയത്? വായിക്കൂ. ഇവിടെ ഈ അറിവ് ഉദ്ദേശിക്കുന്നത് എന്തിനെയാണ്? ഇതാ ഉത്തരം പറഞ്ഞോളൂ. മാതാജി, ശുദ്ധമായ ഭക്തിയുത സേവനം. ശുദ്ധമായ ഭക്തിയുത സേവനം. അതെ, ഭക്തിയുത സേവനം തന്നെയാണ്. ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനം, അതാണ് ശരിക്കുള്ള അറിവ്. ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം, അത് പരിപൂർണമായിട്ട് അറിയാം, അതാണ് അറിവ്. ആ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട, അറിവ് മാക്സിമായി. അടുത്തത് വിശ്വാസം എന്നാൽ എന്താണ്? കൃഷ്ണാവബോധത്തോടെ ഉറച്ചു നിന്നാൽ ഭഗവാനെ പ്രാപിക്കാമെന്നുള്ള ആ ഉറപ്പുണ്ടല്ലോ, വിശ്വാസം. അതാണ് വിശ്വാസം. പിന്നെ ഒന്നുകൂടെ പറയൂ എഴുതിയവര്. ഭഗവാൻ കൃഷ്ണനെ നമുക്ക് പരിപൂർണ എന്ന ഉറച്ച ബോധമാണ് വിശ്വാസം. അടുത്തത് കൽപ്പം എന്നാൽ എന്ത്? പ്രളയത്തിന്റെയും പ്രഭവത്തിന്റെയും ഇടയ്ക്കുള്ള സമയം. അതെ. ആയുസ് എത്രയാണ്? ബ്രഹ്മലോകത്തിന്റെ 100 വത്സരങ്ങൾ ശരിയാണോ മാതാജി? 100 ബ്രഹ്മവർഷം. പക്ഷെ ബ്രഹ്മാവിന്റെ ഒരു ദിവസം പറഞ്ഞോളൂ ആദ്യം. ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്നുള്ളത് 1000 ചതുർയുഗങ്ങളാണ്. അങ്ങനെയുള്ളത് രാത്രി. അങ്ങനെയുള്ള 100 വർഷം ആണ് ആയുസ്. അങ്ങനെ ഒന്ന് എഴുതിക്കൊള്ളൂ. ബ്രഹ്മാവിന്റെ ഒരു ദിവസം 1000 ചതുർയുഗം. അത്രയും തന്നെ രാത്രി ഉണ്ട്. അങ്ങനെ അപ്പൊ പകലും രാത്രിയും കൂടുമ്പോ ഒരു ദിവസമായി. അങ്ങനെ 100 വർഷം. അപ്പൊ അടുത്തത് പറയൂ. അങ്ങനെ ആരാധിക്കുന്നു. ഞാൻ അഞ്ചാമത്തല്ലേ വേണ്ടത്? മഹാത്മാക്കൾ ഭഗവാനെ നിരന്തരം എങ്ങനെ ആരാധിക്കുന്നു? എങ്ങനെ ആരാധിക്കണേ? മഹാത്മാക്കൾ ഭഗവാനെ നിരന്തരം എങ്ങനെ ആരാധിക്കുന്നു? ആൻസർ പറയൂ. എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നിൽ
പ്രണമിച്ചുകൊണ്ടും ആ ഈ മഹാത്മാക്കൾ നിരന്തരം ഭഗവാനെ ആ ഭക്തിയോടുകൂടി അതെ, സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത എന്നുള്ള ശ്ലോകം. ആ പിന്നെ അടുത്തത് ആ ശ്ലോകം എത്ര നമ്പർ? 9:14. ഉം. പിന്നെ അടുത്തത് എങ്ങനെയുള്ളവർ ഭഗവാനെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറയുന്നു? ധർമ്മപാതയിലൂടെ ശ്രദ്ധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. ശരിയാവോ മാതാജി? കർമ്മബന്ധങ്ങളിൽ നിന്ന് സ്വന്തം അത് കർമ്മബന്ധങ്ങളിൽ നിന്ന് ഭഗവാന്റെ ദൈവിക പ്രകൃതിയെ ഭഗവാന്റെ ദൈവിക പ്രകൃതിയെ ആശ്രയിച്ച് ഭഗവാൻ നാശമില്ലാത്തവനും എല്ലാം ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണെന്ന് തിരിച്ചറിഞ്ഞ് ഭഗവാനെ ആരാധിക്കുന്നു. ഭഗവാനെ കുറിച്ചിട്ട് പൂർണ്ണമായിട്ട് അറിവ് വേണം. ഭഗവാന്റെ ശക്തനാണ്, ഭഗവാൻ അചിന്ത്യനാണ്, ആദിമനാണ്, അജനാണ്, അങ്ങനെയുള്ള എല്ലാം ഭഗവാനെ കുറിച്ചുള്ള എല്ലാ ശ്രേഷ്ഠതമമായിട്ടുള്ള ആ ഭഗവാന്റെ സ്റ്റാറ്റസ് പരിപൂർണമായിട്ട് മനസ്സിലാക്കിയ ആള്. അടുത്തത് അത്രേ ഉള്ളൂ മാതാജി. കഴിഞ്ഞോ? ക്വസ്റ്റ്യൻ ആൻസർ കഴിഞ്ഞു. ഇന്ന് കഥ വേണ്ടല്ലോ, സമയായിരിക്കണു. വേണോ? വേണം മാതാജി. കഥ സമയം ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം. സമയമുണ്ടോ? പറഞ്ഞോളൂ, കേൾക്കാം. ശരി. ഗുരുവായൂരപ്പന്റെ ഒരു ഓട്ടം ഉണ്ടായിട്ടുണ്ട് പണ്ട് ഗുരുവായൂർ അമ്പലത്തില്. ഒരു ഏതാണ്ട് 400 വർഷത്തിനൊക്കെ മുമ്പിലുള്ള കാര്യമാണ് പറയണത്. അന്നൊക്കെ ഇന്ന് നമ്മൾ കാണുന്ന ഗുരുവായൂർ ക്ഷേത്രം ഒന്നും അല്ലാട്ടോ. അന്നൊക്കെ എന്താ പറയാ, ചെറിയൊരു ക്ഷേത്രം, ഓടുമേഞ്ഞ ഒരു ക്ഷേത്രം പോലെ. പിന്നെ മണലാണ് അവിടെയൊന്നും കരിങ്കൽ പാവി വിരിച്ചിട്ടൊന്നുമില്ല. പ്രദക്ഷിണ വഴിയിലൊക്കെ മണലാ ഉള്ളത്. മണലൊക്കെ ഇങ്ങനെ ഉച്ചയാകുമ്പോഴിങ്ങനെ ചുട്ടു പൊള്ളും. പ്രദക്ഷിണമൊക്കെ വെക്കുമ്പോഴും നമ്മുടെ കാലൊക്കെ ഇങ്ങനെ പൊള്ളുന്നാ പറയാ. അപ്പോഴ് അന്ന് അവിടെ അനാഥരായിട്ടുള്ള കുറെ കുട്ടികൾ ഉണ്ടാവും. ഇങ്ങനെ എന്താ പറയാ, അച്ഛനൊന്നും നോക്കാത്ത കുട്ടികളെയൊക്കെ അമ്മമാര് അവിടെ കൊണ്ടുപോയിട്ട് ഉപേക്ഷിക്കൂത്രേ. അങ്ങനെ അവരുടെ ബന്ധു ആരാ? ഗുരുവായൂരപ്പൻ മാത്രമേ അവർക്ക് ബന്ധുവുള്ളൂ. അവർക്ക് അമ്മയും അച്ഛനും ഒന്നും ആയിട്ടില്ല. എല്ലാം ഗുരുവായൂരപ്പനാ അവർക്ക്. അപ്പോഴോ അന്ന് മേശാന്തിക്കായാലും ഗുരുവായൂരപ്പനായാലും ഇത്രയും ബിസിയൊന്നുമല്ല. ഇത്രയും കൂടുതൽ ഫയൽസ് ഒന്നും നോക്കാനില്ല ഭഗവാന്. കുറച്ച് എന്തൊക്കെയോ ഫയല് അത് പെട്ടെന്ന് നോക്കി തീർക്കും. അതുപോലെ തന്നെയാ മേശാന്തിക്കും ധാരാളം സമയമുണ്ട്. ഇന്നത്തെ പോലെ ഈ നറുക്കിട്ടെടുത്ത മേശാന്തി ഒന്നും അല്ല. അവിടെ ഒരു സ്ഥിരം മേൽശാന്തിയാ ഉണ്ടാവുക. അപ്പോൾ ഈ മേൽശാന്തി ഉച്ചയ്ക്ക് അകത്തെ പൂജകളും കാര്യമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രദക്ഷിണ വഴിയുടെ അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഈ കുട്ടികൾ ഇങ്ങനെ കളിക്കണതും ഒക്കെ കണ്ടോണ്ട് ഇരിക്കും. അപ്പൊ കുന്നിക്കുരുവിന്റെ ചെമ്പുണ്ട് അവിടെ, അറിയാം എല്ലാവർക്കും അല്ലെ? അതില് കുറച്ച് ചിലപ്പോ നാണയങ്ങളും ഇടും ചില പേര്. ആ കുന്നിക്കുരുവിന്റെ അകത്ത് കടുകുള്ള കാര്യം ആർക്കൊക്കെ അറിയാം? അതിൽ കടുകും ഉണ്ട് അതില്. അത് താഴെ പോയി കിടക്കും ചെറുതായ കാരണം. അത് താഴെ നിന്ന് വാരുമ്പോഴാ കടുക് കിട്ടുക. അപ്പൊ ഈ കുട്ടികള് അവിടെ ചെന്നിരുന്ന് കളിക്കും. അപ്പൊ ഈ ഒരു പ്രാവശ്യം ഈ കോന്തിമേനോനാ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റർ. അദ്ദേഹം ഇങ്ങനെ നോക്കുമ്പോ ഈ കുട്ടികള് അതിൽ നിന്ന് ഒരു കോയിനൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് എന്തിനാ, പുറത്തൊരു കടയുണ്ട്, പഴം ഒക്കെ കിട്ടും അവിടെ. അപ്പൊ പഴമൊക്കെ മേടിച്ചിട്ട് അവര് ഓരോ കഷ്ണമൊക്കെ ഭാഗിച്ചിട്ട് ഷെയർ ചെയ്തിട്ട് എടുക്കാനുണ്ടാവുള്ളൂ. ഒരു പഴമൊന്നും ഒരാൾക്ക് വെച്ച് കിട്ടില്ല. ആ കുട്ടികൾ എന്ന് പറഞ്ഞാ 7-8 വയസ്സായവരാണ് മൂത്തത്. അതിന്റെ താഴെയൊക്കെയുള്ള കുട്ടികളായിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾ പഴം വാങ്ങി തിന്നും വിശക്കുമ്പോ അതിൽ നിന്ന് കോയിൻ എടുത്തുകൊണ്ട് പോയിട്ട്. അങ്ങനെ ശിക്ഷിക്കാൻ വേണ്ടി പുറപ്പെട്ടു. ഈ കുട്ടികൾ കോയിൻ എടുക്കണ കണ്ടപ്പോഴ്. അപ്പോ നിങ്ങള് എല്ലാവരെയും നിർത്തി എന്നിട്ട് ചോദിച്ചു, വലിയ കുട്ടിയോട് ചോദിച്ചു, നിങ്ങൾ ഇതിൽ നിന്ന് പൈസ എടുത്തോ, മോഷ്ടിച്ചോ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. പേടിച്ചിട്ട് അടി കിട്ടിയാൽ അങ്ങനെ ചെറിയ കുട്ടിയോട് ചോദിച്ചപ്പോ ചെറിയ കുട്ടി ഞങ്ങൾ എടുത്തു എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും സമ്മതിച്ചു, പൈസ എടുത്തു. അപ്പൊ ഞങ്ങൾ തീരെ വിശന്നിട്ട് ഞങ്ങള് ഒരു പഴം വാങ്ങിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്തതാണ്
ഈ അന്നൊക്കെ ഈ കാവൽമാടുണ്ട് ആ എന്താ പറയാ കേശവന്റെ കൊമ്പൊക്കെ വെച്ചേക്കണേന്റെ ഉള്ളിൽ കടക്കുമ്പോ രണ്ട് സൈഡിലും അവിടെ ഇരുന്നിട്ട് ആ ബ്രാഹ്മണർക്കൊക്കെ ചോറ് അതായത് ഭഗവാന്റെ നേരെ മുമ്പില് ഇരുന്നിട്ട് ബ്രാഹ്മണർക്കൊക്കെ വിളമ്പി ചോറുണ്ണും. അപ്പൊ ഈ കുട്ടികൾക്ക് അവിടെയൊന്നും കടക്കാൻ പാടില്ല, ബ്രാഹ്മണര് കഴിക്കണോടത്തൊന്നും. അങ്ങനെ കുട്ടികൾക്ക് ഇപ്പൊ 3 ദിവസമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ വല്ലാണ്ട് വിഷമിച്ചിട്ട് ഞങ്ങള് ഒരു നാണയം എടുത്തതാണ് എന്ന് പറഞ്ഞു. അതെയോ, ഇവിടെ ഇനി മേലാൽ എടുക്കരുത്, അതിനുള്ള ശിക്ഷ എന്താണ്? ശിക്ഷ അനുഭവിക്കണം. ഇപ്പൊ എന്താ, കൈ കെട്ടിയിട്ട് ഓടണം, 5 റൗണ്ട് ഓടണം പ്രദക്ഷിണ വഴിയില് എന്നാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഈ കുട്ടികള് കൈ കെട്ടിയിട്ട് ഓടുക എന്ന് പറയുമ്പോ അത് വളരെ ബുദ്ധിമുട്ടാ. സെന്റർ ഓഫ് ഗ്രാവിറ്റി കിട്ടില്ല അല്ലെ, ബാലൻസ് കിട്ടില്ല ശരീരത്തിന് ഓടാൻ. കൈ വീശി ഓടാനാണ് നല്ലത്, സുഖം ഉണ്ടാവുക. അങ്ങനെ കൈ കെട്ടി ഓടാൻ അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ ശിക്ഷ തീരുമാനിച്ചോടുകൂടി അവിടെ ശ്രീലകത്ത് അടച്ച് പൂജയ്ക്ക് ഇരിക്കുകയായിരുന്നു. ഉച്ചപൂജയ്ക്ക് മേശാന്തി ഇരിക്കണ വേളയില് നട തുറക്കാൻ പറ്റണില്ല. എങ്ങനെ പോയാലും അലങ്കാരം പൂജയും അവസാനിക്കണില്ല. അപ്പൊ ഭഗവാൻ അങ്ങോട്ട് ദേഷ്യം വന്നുന്നാ. ഭഗവാൻ വെറും കല്ലല്ല, ശരിക്കും സാക്ഷാത്താണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാൻ അങ്ങ് ദേഷ്യം വന്നു. ഭഗവാൻ പറഞ്ഞു, ഇനി ഇവിടെ പൂജയൊന്നും വേണ്ട, ഞാന് പുറത്തേക്ക് പോവാന്ന് പറഞ്ഞ അതിന്ന് ചൈതന്യം അങ്ങ് ഇല്ലാതായി. ആ വിഗ്രഹത്തിൽ നിന്നാ മേശാന്തിക്ക് അനുഭവം. ആ ചൈതന്യം ഇല്ലാതായി. മേശാന്തിയും വിചാരിച്ചു, എന്ത് പറ്റി, എന്റെ പാകപ്പിഴയാണോ? മനസ്സിലാവണില്ല മേശാന്തിക്ക് കാര്യം. അങ്ങനെ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നിട്ട് മേശാന്തി നോക്കുമ്പോ എന്താ, ഒരു നീല നിറത്തിലുള്ള ഒരു കുട്ടിയും ഇവരുടെ കൂടെ ഓടുക, ഇങ്ങനെ കറങ്ങുക, വട്ടം കറങ്ങുക. അത് കണ്ട ഈ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു കളിതമാശ പോലെയായി ഈ ഓട്ടം. ശിക്ഷയല്ല ഇതൊരു കളിയാ, കളിയുടെ പോലെയാ. അവരും ഇങ്ങനെ കടന്നു ഓടി 5 റൗണ്ട് എത്തിയിട്ടും അവരാരും ഓട്ടം നിർത്തണില്ല. മേശാന്തിക്ക് മനസ്സിലായി. മേശാന്തിയും ഓടുകയാണ് പിന്നാലെ കൃഷ്ണനെ പിടിക്കാന്. അങ്ങനെ ഓടി ഓടി മേശാന്തി വയസ്സായി തളർന്നു പോയി. അപ്പൊ കൃഷ്ണൻ ഓട്ടം നിർത്തി അവിടെ. എന്നിട്ട് അപ്പോഴേക്കും കാൽക്കൽ വീണു മേശാന്തി. അപ്പൊ പറഞ്ഞു, ഈ കുട്ടികളെ ഇത്ര വലിയ ശിക്ഷ ഈ കുട്ടികൾക്ക് കൊടുക്കണം എന്നുണ്ടായിരുന്നു. ആന ചോരുന്ന ഇടാണ് ഇവിടെ, അവിടെ കടുക് ചോരുന്നതാണോ നിങ്ങൾ നോക്കുന്നേ എന്നിങ്ങനെ ഘനഗംഭീര്യമായിട്ടുള്ള ശബ്ദത്തിൽ ഭഗവാൻ അതിനുശേഷം പറഞ്ഞു, ഈ അനാഥ കുട്ടികൾക്ക് അവര് 4 കാശ് എടുത്തതിനാണോ ഈ ശിക്ഷ? അങ്ങനെ എല്ലാവരും ഈ ശബ്ദം കേട്ട് ബോധം കെട്ട് വീണുപോയി. അങ്ങനെ കോന്തിമേനോന് ദർശനം കൊടുക്കാണ്, പറയാണ്, ഇനി മുതല് ഈ കുട്ടികൾ പട്ടിണി കിടക്കരുത്. എനിക്ക് നിവേദിക്കുന്നതില് എന്തെങ്കിലും ഒരെണ്ണെങ്കിലും ഇവർക്ക് എന്നും നൽകണം. അങ്ങനെ മുറ തെറ്റാതെ ആ സംഗതി ഇപ്പോഴും തുടർന്നു വരുന്നുണ്ടെന്നാണ്. കുട്ടികളുടെ സന്തോഷം അതാണ് ഭഗവാന്റെ സന്തോഷം. ഇപ്പൊ നമ്മള് അവിടെ 1000 രൂപയ്ക്ക് പാൽപ്പായസം കഴിച്ചു എന്നൊക്കെ പറയും ചില പേര്. എന്നിട്ടോ പായസം മേടിച്ചോണ്ട് പോകുമ്പോ പറയും, ഓ 1000 രൂപയ്ക്ക് കഴിച്ചിട്ട് ഇത്രേ കിട്ടിയുള്ളൂ എന്ന് പറയും. അതോടെ അതിന്റെ പുണ്യം തീരും. നമ്മള് മറിച്ച് എന്താ ചെയ്യണ്ടേ, ആ പ്രസാദം വാങ്ങിച്ചിട്ട് അവിടെയുള്ള ആളുകൾക്ക്, ഭക്തർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വിതരണം ചെയ്യാം. എന്നിട്ട് അതില് ഒരു ലേശം പ്രസാദം നമ്മളും കഴിക്കുക. അതാണ് പുണ്യം പ്രവൃത്തി. ഇപ്പോ അങ്ങനെ ഒരു ഭഗവാന്റെ കഥ. ഭഗവാൻ സാക്ഷാത്തായിട്ട് വിളങ്ങുന്ന സ്ഥലം തന്നെയാണ് ഇന്നും ഗുരുവായൂര്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കഥ ഇഷ്ടപ്പെട്ടോ? ഹരേ കൃഷ്ണ. അപ്പോ നാളെ കാണാം. നാളെ നമ്മള് ഹരേകൃഷ്ണ മാതാജി സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട് ലെവൽ 1ന്റെ. അപ്പൊ എല്ലാരും എനിക്കൊരു ഹരേകൃഷ്ണയോ പേരോ ഇടുവാണെങ്കിൽ എല്ലാവർക്കും അയച്ചു തരാം ഇന്ന് തന്നെ. അതെ, പേരും നമ്പറും വേണോ? ഫോൺ നമ്പർ വേണോ? വേണ്ട മാതാജി, എല്ലാരും എന്റെ വാട്സപ്പിലേക്ക് ഒരു ഹായ് വിടുകയോ ഹരേകൃഷ്ണ വിട്ടാ മതി. അപ്പൊ ഞാൻ അതെ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.